ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി എബ്നീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ തയ്യാറാക്കുന്നത് നിങ്ങൾ കാണുന്ന പോലെ തന്നെ നമ്മുടെ ഒരു ടീ ടൈം സ്നാക്കാണ്. അപ്പോൾ വളരെ രുചികരമായ ഈ സ്നാക്കിൻ്റെ പേര് ഡയമണ്ട് കട്ട്സ് എന്നാണ്. ഡയമണ്ട് കട്ട്സ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഈ ഡയമണ്ട് കട്ട്സ് വീട്ടിൽ തന്നെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. കുക്ക് ഹെൽത്തി, സെർവ് ടേസ്റ്റി. അപ്പോൾ ഞാനിവിടെ ഒരു ബോൾ എടുത്തിട്ടുണ്ട്. ആ ബോളിലേക്ക് നമുക്ക് വേണ്ടത് മൈദയാണ്. അപ്പോൾ 1 കപ്പ് മൈദയാണ് ഞാനിവിടെ ഇടുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിലാണ് അളവ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് എണ്ണ, നമുക്ക് സാധാരണ എണ്ണ, ഇത് ഗോൾഡ് വിന്നറോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള റിഫൈൻഡ് ഓയിലോ ചേർക്കാം. നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മയപ്പെടുത്തിയെടുക്കണം. അപ്പം നന്നായിട്ട് അത് കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് നന്നായിട്ട് അമർത്തി കൊടുക്കുക. അപ്പം കുറേ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആവുന്നത് കാണാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ മാവ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം ആ എണ്ണയും ഉപ്പും മാവും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വെള്ളമാണ് ചേർക്കേണ്ടത്. അപ്പം ഞാൻ ഇവിടെ ഒരു ചെറിയ ചൂടുവെള്ളമാണ് എടുക്കുന്നത്. ഒരുപാട് തിളച്ച വെള്ളം ഒഴിക്കരുത്, കുഴഞ്ഞു പോവും. അപ്പം ഞാനിവിടെ ആദ്യം ഒരു 6 ടേബിൾ സ്പൂൺ ചെറിയ ചൂടുവെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. ഇനി നമുക്ക് ആവശ്യം വേണമെങ്കിൽ ഇനിയും വെള്ളം ചേർക്കാം. അപ്പം നമ്മൾ ആദ്യം ഒരു 6 ടേബിൾ സ്പൂൺ ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ കുഴയ്ക്കുമ്പോൾ നമ്മൾ ആദ്യമേ ഇത് നന്നായിട്ട് മയപ്പെടുത്തി വെച്ചേക്കുന്നത് കൊണ്ട് കുഴയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ആ സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ നന്നായിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്കൊരല്പം കൂടി വെള്ളം വേണം. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്താണ് നന്നായിട്ട് കുഴച്ചെടുക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് ഇത് മാറ്റി വെക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്കൊരു കൗണ്ടർ ടോപ്പിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തിയൊക്കെ തയ്യാറാക്കുന്ന പലകയിലോ ഒക്കെ വെച്ച് നമുക്കിത് പരത്തിയെടുക്കാം. അപ്പം ഞാനിവിടെ ഈ പോർഷൻ 3 ആയിട്ടാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പോർഷൻ ഞാനിങ്ങനെ നമ്മുടെ ചപ്പാത്തി റോളർ വെച്ച് പരത്തിയെടുക്കാം. അപ്പം ഇതിന് പ്രത്യേക ഷേപ്പൊന്നും ഇപ്പം വേണ്ട, നമുക്ക് ജസ്റ്റ് ഇതൊന്ന് പരത്തിയെടുക്കാൻ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ സൈഡൊക്കെ എന്തായാലും കട്ട് ചെയ്ത് മാറ്റി നമുക്ക് നമ്മുടെ ഡയമണ്ട് ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പം നന്നായിട്ട് മാക്സിമം അതിനെ കട്ടി കുറച്ച് നമുക്കിത് പരത്തിയെടുക്കാം. അപ്പം ഞാനിവിടെ നന്നായിട്ട് തിന്നാക്കി പരത്തി എടുത്തു. ഇനി നമുക്ക് അതിൻ്റെ സൈഡൊക്കെ വേണമെങ്കിൽ ഒന്ന് ട്രിം ചെയ്ത് കളയാം. സൈഡൊക്കെ ഒന്ന് മാറ്റിയേക്കാം. ഇനി നമുക്ക് നമ്മുടെ ഡയമണ്ട് ഷേപ്പിൽ, അപ്പോൾ ഡയമണ്ട് കട്ട്സ് എന്നാണല്ലോ ഇതിൻ്റെ പേര്, അപ്പോൾ നമുക്ക് ഇത് ഡയമണ്ട് ഷേപ്പിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ സാധാരണ നമ്മുടെ പിച്ചാത്തിയോ അല്ലെങ്കിൽ നമ്മുടെ പിസ്സ കട്ടറോ ഒക്കെ വെച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സാധാരണ പിച്ചാത്തിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഇത് മുറിഞ്ഞ് വരും, വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ ആദ്യം നമുക്ക് നേരെ മുറിക്കാം. ഇനി നമുക്ക് അടുത്ത കട്ടിങ് സൈഡ് ചരിച്ച് ഒരു ഡയമണ്ട് ഷേപ്പ് വരുന്ന രീതിയിൽ വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കി മാവും നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. അപ്പം നമ്മളിവിടെ മാവൊക്കെ അല്പം പൊടിയൊക്കെ തൂക്കിയിട്ടാണ് നമ്മളിത് മാവ് പരത്തിയത്, അതുകൊണ്ട് ഇത് ഒട്ടിപ്പിടിക്കുന്ന ഒരു ചാൻസുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇളകി വരും. അതുപോലെ നമ്മളിത് ഇടുമ്പോൾ പാത്രത്തിലേക്ക് നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്തിടണമെന്നൊന്നുമില്ല, നമുക്ക് ബഞ്ചസായിട്ട് തന്നെ എടുത്ത് ഇടാം. അപ്പം ഞാനിതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള ഡീപ്പ് ഫ്രൈ ആണ്, അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. അതിലേക്ക് നമ്മുടെ ഈ ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ച മാവ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ചിട്ട് നോക്കാം. അപ്പം നമ്മൾ
ഓരോന്നോരോന്നായിട്ടൊന്നും ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് കയ്യിൽ അതിൻ്റെ ഷേപ്പ് പോകാത്ത രീതിയിൽ കുറച്ചെടുത്ത് അതിലേക്ക് ഇടുക. അപ്പം നമ്മൾ ചൂടെണ്ണയിൽ ഇടുമ്പോൾ തന്നെ അതെല്ലാം വിട്ട് വന്നോളും. അപ്പം നമ്മൾ ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ എണ്ണ ചൂടാക്കുക. എന്നിട്ട് വേണം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഈ ഡയമണ്ട് കട്ട്സ് നമ്മൾ വറുത്ത് കോരിയെടുക്കാൻ. ഇല്ലെങ്കിൽ നമുക്ക് പുറമേ കളർ കിട്ടും, പക്ഷേ ഉള്ളിൽ വേവത്തില്ല. അപ്പോൾ ഇപ്പം നമ്മുടെ ഡയമണ്ട് കട്ട്സ് റെഡിയാണ്. അപ്പോൾ ഇത്രയും മൂത്താൽ മതി. ഇനി നമ്മൾ എന്തായാലും പുറത്തിരുന്നും അതിന് കളറിനൊരു ചേഞ്ച് വരും. അപ്പം നമുക്കിത് മാറ്റിയെടുക്കാം. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ നമ്മുടെ ഡയമണ്ട് കട്ട്സ് ഇവിടെ റെഡിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. നമ്മുടെ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ വളരെ സ്വാദിഷ്ടമായ ഒരു സ്നാക്കാണ്. അപ്പം നമുക്ക് ബാക്കിയുള്ള മാവ് ഇതേപോലെ ഡയമണ്ട് കട്ട്സ് ആക്കി കോരിയെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ബാക്കിയുള്ള മാവും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഡയമണ്ട് കട്ട്സ് റെഡിയാണ്. വളരെ ക്രിസ്പിയും വളരെ ടേസ്റ്റിയും ആയിട്ടുള്ള ഡിലീഷ്യസ് സ്നാക്കാണ്. അപ്പോൾ നമുക്കിതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റി നമുക്ക് നമ്മുടെ ടിന്നിലേക്ക് ഇട്ട് ഇത് നമ്മൾ 1 മാസത്തോളം വരെയും ഇരിക്കും. അപ്പോൾ നമുക്കത് പ്രിസർവ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ ക്രിസ്പിയാണിത്. നമ്മളിത് കാണുമ്പോൾ തന്നെ അറിയാം. ജസ്റ്റ് ഒന്ന് തൊട്ട് പൊട്ടിച്ച് നോക്കുക. വളരെ ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു വിഭവം. നിങ്ങളിത് തയ്യാറാക്കി നോക്കുക, അഭിപ്രായം പറയുക.